നമ്മളിത് പറ്റി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. സംഭവം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ ആൾക്കാരെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടാവും. ഓക്കെ, പക്ഷെ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വെച്ചാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്. വേറെ ഒന്നുമില്ല, നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഒരാളെ സ്റ്റാറ്റസ് കാണുകയാണെങ്കിൽ, അതായത് സ്റ്റോറി കാണുകയാണെങ്കിൽ, അയാൾ കാണാതെ എങ്ങനെ നമുക്ക് ആ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി സിമ്പിളായിട്ട് കാണാം എന്നുള്ള ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള രണ്ട് സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതോടെ നിങ്ങൾക്ക് രണ്ട് മെത്തേഡിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതും നിങ്ങൾ ആരാണോ സ്റ്റോറി ഇട്ടിട്ടുള്ളത്, ആ ഒരു സ്റ്റോറി ഇട്ടിട്ടുള്ള ആൾ നിങ്ങൾ ആ ഒരു സ്റ്റോറി കണ്ടു എന്ന് അറിയാതെ നമുക്ക് സ്റ്റോറി കാണാൻ പറ്റുന്ന രണ്ട് കിടിലൻ ട്രിക്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കുക. കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലും ഇമ്പോർട്ടൻറ്റ് പാർട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ മിസ്സായിട്ട് പോവുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അത് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഇപ്പോൾ വീഡിയോ കാണണമെങ്കിൽ ചാനൽ എല്ലാവരും മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തോടെ ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ അമർത്താണെങ്കിൽ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയ വീഡിയോസ് ഒക്കെ നിങ്ങളെ ഫോൺ നോട്ടിഫിക്കേഷൻ എടുത്തതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. വാട്സ്ആപ്പ് ഗൈസ്, സാധിക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സാദിഖ് ടോക്സ്. അതിനായിട്ട് ആദ്യത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലോട്ട് ജസ്റ്റ് ഒന്ന് കയറാം. ഇൻസ്റ്റാഗ്രാമിലോട്ട് കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരുപാട് അതിലുള്ള സ്റ്റോറീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഏത് ഒരു സ്റ്റോറി നിങ്ങൾ എന്ത് ചെയ്യുക, സ്പെസിഫൈ ചെയ്യുക. ആ ഒരു ഏതെങ്കിലും ഒരു സ്പെസിഫൈ ആയിട്ടുള്ള സ്റ്റോറി നമുക്ക് എങ്ങനെ കാണാമെന്നുള്ളത് കാണിച്ചുതരാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഈ ഒരു ടീം സാദിഖ് ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ സ്റ്റോറിയാണ് ഞാനിവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ കാണാമെന്ന് പറഞ്ഞുതരാം. അതിൻ്റെ മുന്നേ ഒരു സ്റ്റോറി നിങ്ങൾ എടുക്കുക. ഓക്കെ, നിങ്ങൾ കാണാനായിട്ട് ഉദ്ദേശിക്കുന്നതിൻ്റെ നേരെ മുന്നേ ഒരു സ്റ്റോറി നിങ്ങൾ എടുക്കുക. സ്റ്റോറി ഇട്ടതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം എന്ത് ചെയ്യുക, സിമ്പിളായിട്ട് ഫുള്ളായിട്ട് നമ്മൾ ഒരിക്കലും നീക്കരുത്. ഓക്കെ, സിമ്പിളായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതി. ഫസ്റ്റ് വരുന്ന ഒരു സംഭവം ഓക്കെ നിങ്ങൾക്കോട് കാണാൻ സാധിക്കും. ഇതിന് ശേഷം വരുന്ന ഈ ഒരു സ്റ്റോറിയാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം ഇങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഈ രീതിക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടാണ് നമ്മളെ സ്റ്റോറി എന്താണെന്നുള്ളത്. അവിടെ ഒരു ന്യൂ പോസ്റ്റാണ് സ്റ്റോറി വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോറി നമ്മൾ കണ്ടതായിട്ട് ആ ഒരു സംഭവത്തിൽ വരില്ല. ഓക്കെ, അതെന്ന് വെച്ചാൽ വ്യൂവേഴ്സിൻ്റെ ലിസ്റ്റിൽ വരുന്നതല്ല. അപ്പോൾ ഫസ്റ്റ് മെത്തേഡ് ഇതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഒരാളെ സ്റ്റോറി കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ മതി. വേറൊരു മെത്തേഡ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം എന്ന ആപ്ലിക്കേഷൻ തന്നെ ക്ലോസ് ചെയ്തു. അതിനുശേഷം ക്രോമിലോട്ട് കയറാണ്. ക്രോമിലോട്ട് കയറിയതിന് ശേഷം നമുക്കവിടെ കാണാൻ സാധിക്കും ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഡൗൺലോഡ് ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. സ്റ്റോറി ഡൗൺലോഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോറി സെർവർ ഡോട്ട് നെറ്റ് എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൻ്റെ നെയിം ഇവിടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് നെയിമാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടെ കറക്റ്റായിട്ട് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആരുടെയാണോ നിങ്ങൾക്ക് കാണേണ്ടത് അയാളെ യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഡൗൺലോഡ് ഒന്ന് കൊടുക്കുക. ഓക്കെ, ഡൗൺലോഡ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ സാധിക്കും ഇവിടെ ഒരു ക്യാപ്ച കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ബോക്സ് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഐ ആം നോട്ട് എ റോബോട്ട് എന്നൊരു ടിക് മാർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പ്രൊഫൈലിൽ ഇട്ടിട്ടുള്ള എല്ലാ സ്റ്റോറീസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഏതെല്ലാം തരത്തിലുള്ള സ്റ്റോറീസാണ് അതിൽ കൊടുത്തിട്ടുള്ള എല്ലാ സ്റ്റോറീസും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് വേണമെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. അപ്പോൾ സേവ് ആസ് വീഡിയോ എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ഇവിടെ കാണാനും പറ്റും. ഓക്കെ, നിങ്ങൾക്കോടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോപ്പിറൈറ്റ് കിട്ടുന്ന കാരണമാണ് ഞാനത് പ്ലേ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്കോടെ പ്ലേ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്ലാസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് ആ ഒരു സ്റ്റോറിയിൽ എന്താണുള്ളത് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ജസ്റ്റ് ബാക്ക് അടിച്ച് ഒഴിവാക്കാം, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങളെ പേഴ്സണൽ പ്രിഫറൻസസ് ആണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഒരു മെത്തേഡ്. അപ്പോൾ നിങ്ങളിപ്പോൾ രണ്ട് മെത്തേഡ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. രണ്ട് മെത്തേഡിലൂടെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾ ഈ ഒരു സ്റ്റോറി നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സ്റ്റോറി നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ആ ഒരു പ്രൊഫൈല് അല്ലെങ്കിൽ ആ ഒരു അക്കൗണ്ടുള്ള അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ഇട്ടിട്ടുള്ള ആൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സ്റ്റോറി കണ്ടതായിട്ട് ആ ലിസ്റ്റിൽ ഒരിക്കലും വരുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ട് സിമ്പിളായിട്ടുള്ള രണ്ട് മെത്തേഡ്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഇതൊരു ചെറിയ വീഡിയോ ഉപകാരപ്പെടുന്നു സൃഷ്ടിക്കുന്നു. ഇതുപോലെ രണ്ട് ട്രിക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ സ്റ്റോറി കാണാൻ നേരത്തെ ഈ രണ്ട് ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസോ കാര്യങ്ങളൊന്നോ, അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ഇട്ടിട്ടുള്ള ഒരാൾ നിങ്ങൾ ആ ഒരു സ്റ്റോറി കണ്ടു എന്ന് യാതൊരു തരത്തിലുള്ള തെളിവുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ആ സംഭവമാണ് കറക്റ്റായിട്ട് ഈ ഒരു രണ്ട് ട്രിക്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ യെസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താണ് ഇതുവരെയും നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തോടെ ആ ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ അമർത്തിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ നെക്സ്റ്റ് നമ്മൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങളെ ഫോണിൽ തന്നെ ആലപിക്കുള്ളൂ. മേക്ക് ഷുവർ ദാറ്റ് സബ്സ്ക്രൈബ്.
അപ്പോൾ എന്തെങ്കിലും അതിനുള്ള ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ ചെയ്യാൻ തരാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായ റിപ്ലൈ കാര്യങ്ങളൊക്കെ അവിടെയും കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ചുവരെ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കിടിലകണ്ണമായിട്ട് നാളെ കാണാം. അതിലേക്കും ഗുഡ് ബൈ.